നമ്മൾ പ്രകൃതിയിലുള്ള ഓരോ സംഭവങ്ങൾ നമ്മൾ കാണുന്നത് നല്ലതാ. ഇതൊരു പൂവാണ്. അത് നമ്മുടെ ഇറ്റിക്കണ്ണിയില്ലേ, ഇറ്റിക്കണ്ണിയിലെ പൂവാന്നാണ് തോന്നണത്. ഇനി ഇവിടെ ഞാനൊരു സാധനം കാണിച്ചു തരാം. ഈ പ്ലാവിലെ നമ്മൾ കാണുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതൊരു ജീവിയാണ്. അതെന്ത് ജീവിയാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ ഒന്ന് പേര് പറഞ്ഞോളൂ. ഇതിന് 4 കാലുണ്ട്. കൊമ്പ് പോലത്തെ ഒരു സാധനം കാണുന്നുണ്ട്. കണ്ണ്, ചെറിയ കണ്ണ് കാണാനുണ്ട്. അതേ സാധനം. രണ്ട് കൊമ്പാണ്. ഇങ്ങോട്ട് പോയി പൊടി. എന്താ ഇതാണ് സാധനം. ഇതിൻ്റെ 2 കൊമ്പുകൾ ഒതുക്കി വെച്ചേക്കാം. ഇത് പോയിട്ടില്ല, ഇതിവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിനെ ഉപദ്രവിക്കണില്ല. അതതിൻ്റെ സ്വതന്ത്രമായിട്ട് പ്രകൃതിയിൽ നടക്കട്ടെ. കാരണം നമുക്ക് ദോഷമൊന്നും ഇല്ലാത്തൊരു സാധനമെന്ന് വിചാരിക്കണം. മഴക്കാലേ ചക്കയൊക്കെ വീണട്ടെ. മറ്റു ചക്കയില്ല, ചക്ക വീണിട്ട് പിന്നെ വേറെ കുറച്ച് സംഭവങ്ങളും കൂടി ഉണ്ട്. ഇത് കണ്ട, ഇത് കുനിയനുറുമ്പിൻ്റെ കൂടാണ്. കുനിയനുറുമ്പ് സംഭവം പൊതുവെ ആൾ നമ്മൾ ഉപദ്രവിക്കില്ല. പക്ഷേ ഭയങ്കര സ്മെല്ലാണ്. ഭക്ഷണ പദാർത്ഥങ്ങളിലൊക്കെ വരികയാണെങ്കിലേ ഒരു സ്മെല്ല് വരും. പിന്നെ ഈ സാധനമാണ് നമ്മുടെ തേരട്ട, മണ്ണെണ്ണ കൂടി എന്ന് പറയുന്നത്.
മണ്ണെണ്ണ കുടിയൻ. ഇതൊരു ഡിസൈനുള്ള സംഭവം. പിന്നെ വേറെ ഒരെണ്ണം കണ്ട ആ മുകളിൽ അത് റെഡ് കളറിലുള്ളത്. പിന്നെ ഈ സംഭവമാണ് ഉച്ച്. ഇത് ഭയങ്കര ചിലവർക്ക് ഭയങ്കര ശല്യമാണ് വീടിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ. ഇതിന് 5 മുതൽ 6 വർഷം വരെയാണ് ഇതിൻ്റെ ജീവിത കാലാവധി എന്ന് പറയുന്നത്. ഇതിനെ കൊല്ലുന്നതൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് ആർക്കും ദ്രോഹമില്ലാണ്ടിരിക്കുകയാണ്. വീണു. ഇതിനെ ശരിക്കും ഉപ്പ് പൊടി ഇട്ട് കഴിഞ്ഞാൽ അത് ചാവും. ഇങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മുടെ പ്രകൃതിയിലുണ്ട്. ചക്കക്കുരൊക്കെ ഭയങ്കര പ്രോട്ടീനാണ്, ആർക്കും വേണ്ടപ്പോൾ ഉണ്ടോ. ആടിന് ഇഷ്ടം. ആട് കടിച്ചു മുറിച്ച് തിന്നുണ്ട്. ഈ കൊല്ലത്തെ ഈ സീസണിലത്തെ അവസാനത്തെ ചക്കവരനെ അവിടെ നിൽക്കുന്നുണ്ട്. അതൊന്നിട്ട് കഴിക്കാം, അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. നീ ഇറങ്ങാൻ ഉദ്ദേശിക്കണ്ട? നീ എന്തിനു കയറിയ? വീഴാനാണോ? വീഴാൻ കയറിയതാണോ എൻ്റെ മുകളിൽ? ഇറങ്ങണേ, ഇറങ്ങ്.